നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയാണ്. ഈ കവിതാ സമാഹാരത്തിൻ്റെ ടൈറ്റിലായ കാലമേ പാർവതിയോട് പറയൂ എന്ന കവിതയാണ്. അത് എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതിനെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പാർവതി എന്ന സങ്കല്പം പ്രപഞ്ച മാതാവിനെയും പ്രപഞ്ചത്തിനെ നിലനിർത്തുന്ന കാലകൈശക്തിയെയും പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണ്. ശിവശക്തിയിൽ ഒന്നായ പാർവതി എന്ന സങ്കല്പമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ആരോഹണവും അവരോഹണവും ഏറ്റക്കുറച്ചിലുകളും എല്ലാം നാം പറയുന്നത് നമ്മുടെ അമ്മയോടാണ്. അമ്മയുടെ പാതാരബന്ധങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ ചെയ്തികളും എല്ലാം നമ്മൾ പറയുമ്പോൾ നമുക്ക് അവാച്യമായൊരു അനുഭൂതി ഉണ്ടാകും. ഈ കവിതാ സമാഹാരം എഴുതാൻ തന്നെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ കവിതകൾ എഴുതുന്നത്. 1 വർഷക്കാലമെടുത്തു ഇത് എഴുതി പൂർത്തിയാക്കുവാൻ. വാളെടുത്ത് തുള്ളിയാൽ ഉടൻ വെളിച്ചപ്പാടാവില്ലല്ലോ. ഉറഞ്ഞു തുള്ളി എങ്കിൽ മാത്രമേ അതിൻ്റെ ശക്തി, അതിൻ്റെ തെളിവുകൾ, അതിൻ്റെ തോന്നലുകളെല്ലാം നമുക്ക് അനുഭവവേദ്യമാകും. അതുപോലെ ഓരോ കവിതയ്ക്കും ദിവസങ്ങളും ആഴ്ചകളും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കവിത നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ജീവിതത്തിലെ നൈരന്ത്രികമായ ഭാവം, ജീവിതത്തിൽ ഒരു തലത്തിൽ നിന്നും വേറൊരു തലത്തിലേക്ക് മാറുമ്പോൾ നമുക്കുണ്ടാകുന്ന തോന്നലുകൾ, ആ തോന്നലിൽ നിന്നും ഉടലെടുക്കുന്ന ചിന്തകൾ, ആ ചിന്തകൾ അക്ഷരങ്ങളായി മാറുകയാണ്. ആ അക്ഷരക്കൂട്ടിൽ നമ്മൾ എഴുതിയതെല്ലാം ശരിയാണോ തെറ്റാണോ, നല്ലതാണോ ചീത്തതാണോ എന്നുള്ളതൊന്നും സ്ഥാനമില്ല. നമ്മുടെ ചിന്തകളെ നയിക്കുന്ന പാതകൾ, നമ്മുടെ തോന്നലുകൾ, അത് ശരിയാവാം തെറ്റാവാം. സമൂഹത്തിന് മുന്നിൽ നമ്മൾ പറയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ എഴുതപ്പെടുന്ന സൃഷ്ടികൾ കാലമാണ് നിശ്ചയിക്കുന്നത്. കാലാന്തരത്തിൽ നാം എഴുതിയെന്നോ ചീത്തയെന്നോ വിവക്ഷിക്കാം, ഓരോരുത്തരുടെ മനോവ്യാപാരം അനുസരിച്ച്. അപ്പോൾ എൻ്റെ മനസ്സിൽ ആരൂഢമായ എൻ്റെ ചിന്തയിൽ ഉടലെടുത്ത എൻ്റെ ചിന്തയിൽ നിന്നും എഴുതപ്പെട്ട കവിതകളുടെ ഒരു സന്നിവേശമാണ് ഈ കവിതാ സമാഹാരം. ഈ 101 കവിതകൾ എഴുതി പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള സമയം 1 വർഷക്കാലമാണ്. ആ 1 വർഷക്കാലം നമ്മുടെ മനസ്സിനെ ഇങ്ങനെ മതിച്ചുകൊണ്ടേയിരുന്നു. അരകല്ലിൽ നമ്മൾ അരിയും ഉഴുന്നുമിട്ട് ആട്ടുമ്പോൾ ആ അരിക്കും ഉഴുന്നിനും ഉണ്ടാകുന്ന ക്ഷതം, അപ്പോൾ അത് അരഞ്ഞ് മാവായി മാറുന്ന ഒരു പരിണാമമുണ്ടല്ലോ. അതേപോലെ എഴുത്തും മനസ്സിലിട്ട് ആലോചിച്ച് അത് വാക്കുകളായി പിന്നെ കവിതയായി മാറുന്ന ഒരു വൈഭവം, അതാണ് ഓരോ കവിതകൾ ജനിക്കുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റുള്ളവരുടെ തോന്നൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ തോന്നലുകളാണ്. ചിലപ്പം ക്രോധമായ ഒരു അവസ്ഥയായിരിക്കാം, ചിലപ്പോൾ സൗമ്യമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കാം, ചിലപ്പം ദുഃഖമായിരിക്കാം, ചിലപ്പം സുഖമായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഭാവഭേദങ്ങൾ നമ്മുടെ മനസ്സിനെ മതിക്കും. അപ്പോൾ അങ്ങനെ മതിച്ച ഒരവസരത്തിൽ എഴുതപ്പെട്ട ഒരു കവിതയാണ് കാലമേ പാർവതിയോട് പറയൂ. ഈ കവിത എൻ്റെ മനസ്സിലുണ്ടാക്കിയ ചലനങ്ങൾ ചെറുതല്ല. അത് ഇവിടെ വ്യാഖ്യാനിക്കാൻ
ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ കാലം നമ്മളിൽ ഏൽപ്പിച്ച കടമ്പകൾ, നമ്മളിൽ ഏൽപ്പിച്ച പോറലുകൾ, നമ്മളിൽ ഏൽപ്പിച്ച തേങ്ങലുകൾ, സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ എല്ലാം നമ്മളിലൂടെ കടന്നു പോകുന്നവയാണ്. ആ പോകുന്ന പോക്കിൽ നമ്മൾ എന്തൊക്കെ നേടി, എന്തൊക്കെ നേടിയില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയും ചെയ്യും. ഇതിൽ കൂടുതലൊന്നും ഈ കവിതയെക്കുറിച്ച് എനിക്ക് പറയാൻ ഇത്തരണത്തിൽ കഴിയുന്നില്ല. അതിലെ 4-5 വരികൾ ഞാനിവിടെ ആലപിക്കാം. ഓർക്കാൻ ഒരു പിടി കാര്യങ്ങൾ, മറക്കാൻ 1000 കാര്യങ്ങളും കാരണങ്ങളും, ജീവിതം തുന്നിച്ചേർത്ത വസ്ത്രങ്ങളെപ്പോലെ, ജീവിതം തുന്നിച്ചേർത്ത വസ്ത്രങ്ങളെപ്പോലെ, പറയാവതല്ല പലതും പലരോടുമെന്ന തോന്നൽ, പറയാവതല്ല പലതും പലരോടും എന്ന തോന്നൽ. ഓർക്കാൻ ഒരു പിടി കാര്യങ്ങൾ, മറക്കാൻ 1000 കാര്യങ്ങളും കാരണങ്ങളും, ജീവിതം തുന്നിച്ചേർത്ത വസ്ത്രങ്ങളെപ്പോലെ, പറയാവതല്ല പലതും പലരോടും എന്ന തോന്നൽ. കാറ്റു വന്നു വീശിയപ്പോൾ മനസ്സും ശരീരവും വിറയാർന്നു, കാറ്റു വന്നു വീശിയപ്പോൾ മനസ്സും ശരീരവും വിറയാർന്നു. എത്തപ്പെടാത്ത കരയെ തേടി വീണ്ടും വീണ്ടും, എത്തപ്പെടാത്ത കരയെ തേടി വീണ്ടും വീണ്ടും, ഉറയ്ക്കാത്ത മണൽപ്പരപ്പിലൂടെ നടന്നു നീങ്ങുന്നു ആയാസത്തോടെ, ഉറയ്ക്കാത്ത മണൽപ്പരപ്പിലൂടെ നടന്നു നീങ്ങുന്നു ആയാസത്തോടെ. ഓർക്കാൻ ഒരു പിടി കാര്യങ്ങൾ, മറക്കാൻ 1000 കാര്യങ്ങളും കാരണം. ഇവിടെ ഈ വരികൾ ഞാൻ നിർത്തട്ടെ. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആലാപനവും ദൃശ്യങ്ങളും നിങ്ങൾ കാണുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്ക്. നന്ദി, നമസ്കാരം. ഓർക്കാൻ ഒരു പിടി കാര്യങ്ങൾ, മറക്കാൻ 1000 കാര്യങ്ങളും കാരണങ്ങളും, ജീവിതം തുന്നിച്ചേർത്ത വസ്ത്രങ്ങളെപ്പോലെ, പറയാവതല്ല പലതും പലരോടുമെന്ന തോന്നൽ. ഓർക്കാൻ ഒരു പിടി കാര്യങ്ങൾ, മറക്കാൻ 1000 കാര്യങ്ങളും കാരണങ്ങളും, ജീവിതം തുന്നിച്ചേർത്ത വസ്ത്രങ്ങളെപ്പോലെ, പറയാവതല്ല പലതും പലരോടും എന്ന തോന്നൽ. കാറ്റു വന്നു വീശിയപ്പോൾ മനസ്സും ശരീരവും വിറയാർന്നു, കാറ്റു വന്നു വീശിയപ്പോൾ മനസ്സും ശരീരവും വിറയാർന്നു. എത്തപ്പെടാത്ത കരയെ തേടി വീണ്ടും വീണ്ടും, ഉറയ്ക്കാത്ത മണൽപ്പരപ്പിലൂടെ നടന്നു നീങ്ങുന്നു. എത്തപ്പെടാത്ത കരയെ തേടി വീണ്ടും വീണ്ടും, ഉറയ്ക്കാത്ത മണൽപ്പരപ്പിലൂടെ നടന്നു നീങ്ങുന്നു ആയാസത്തോടെ. ഓർക്കാൻ ഒരു പിടി കാര്യങ്ങൾ, മറക്കാൻ 1000 കാര്യങ്ങളും കാരണങ്ങളും, ജീവിതം തുന്നിച്ചേർത്ത വസ്ത്രങ്ങളെപ്പോലെ, പറയാവതല്ല പലതും പലരോടും എന്ന തോന്നൽ. കാറ്റു വന്നു വീശിയപ്പോൾ മനസ്സും ശരീരവും വിറയാർന്നു, കാറ്റു വന്നു വീശിയപ്പോൾ
മനസ്സും ശരീരവും വിറയാർന്നു. എത്തപ്പെടാത്ത കരയെ തേടി വീണ്ടും വീണ്ടും ഉറയ്ക്കാത്ത മണൽപ്പരപ്പിലൂടെ നടന്നു നീങ്ങുന്നു ആയാസത്തോടെ. മനസ്സിന്റെ വിങ്ങൽ കണ്ണുനീർ കണങ്ങളായി ഊർന്നു വീഴുന്നു. മനസ്സിന്റെ വിങ്ങൽ കണ്ണുനീർ കണങ്ങളായി ഊർന്നു വീഴുന്നു. സ്വാതി തിരുനാളിൻ കീർത്തനങ്ങളും ത്യാഗരാജ കീർത്തനങ്ങളും മനസ്സിൽ തത്തിക്കളിക്കുന്നു സുഖദുഃഖ സമ്മിശ്രമായി. ആരോട് ചൊല്ലും ഞാനെൻ്റെ വിഷമങ്ങൾ എന്ന ചിന്തയുമായി. ആരോട് ചൊല്ലും ഞാനെൻ്റെ വിഷമങ്ങൾ എന്ന ചിന്തയുമായി. അലയും നീ ഭൂമിയിൽ ഞാൻ ബന്ധനങ്ങളുടെ നൂൽബന്ധം വിട്ടകന്ന്. അലയുന്നു ഭൂമിയിൽ ഞാൻ ബന്ധങ്ങളുടെ നൂൽബന്ധം വിട്ടകന്ന്. ഹൃദയത്തിൽ പതിഞ്ഞ കൊട്ടിപ്പാട്ട് കേട്ടു ഞാൻ. ഹൃദയത്തിൽ പതിഞ്ഞ കൊട്ടിപ്പാട്ടു കേട്ടു ഞാൻ. കാലമേ പാർവതിയോട് പറയൂ എൻ വേദനകൾ. കാലമേ പാർവതിയോട് പറയൂ എൻ വേദനകൾ. ഓർക്കാൻ ഒരു പിടി കാര്യങ്ങൾ, മറക്കാൻ 1000 കാര്യങ്ങളും കാരണങ്ങളും. ജീവിതം തുന്നിച്ചേർത്ത വസ്ത്രങ്ങളെപ്പോലെ, ജീവിതം തുന്നിച്ചേർത്ത വസ്ത്രങ്ങളെപ്പോലെ. പറയാവതല്ല പലതും പലരോടും എന്ന തോന്നൽ. കാറ്റുവന്നു വീശിയപ്പോൾ മനസ്സും ശരീരവും വിറയാർന്നു. കാറ്റുവന്നു വീശിയപ്പോൾ മനസ്സും ശരീരവും വിറയാർന്നു. എത്തപ്പെടാത്ത കരയെ തേടി വീണ്ടും വീണ്ടും ഉറയ്ക്കാത്ത മണൽപ്പരപ്പിലൂടെ നടന്നു നീങ്ങുന്നു ആയാസത്തോടെ. മനസ്സിന്റെ വിങ്ങൽ കണ്ണുനീർ കണങ്ങളായി ഊർന്നു വീഴുന്നു. മനസ്സിന്റെ വിങ്ങൽ കണ്ണുനീർ കണങ്ങളായി ഊർന്നു വീഴുന്നു. സ്വാതി തിരുനാളിൻ കീർത്തനങ്ങളും ത്യാഗരാജ കീർത്തനങ്ങളും മനസ്സിൽ തത്തിക്കളിക്കുന്നു സുഖദുഃഖ സമ്മിശ്രമായി. ആരോട് ചൊല്ലും ഞാനെൻ്റെ വിഷമങ്ങൾ എന്ന ചിന്തയുമായി. അലയും നീ ഭൂമിയിൽ ഞാൻ ബന്ധനങ്ങളുടെ നൂൽബന്ധം വിട്ടകന്ന്. ഹൃദയത്തിൽ പതിഞ്ഞ കൊട്ടിപ്പാട്ട് കേട്ടു ഞാൻ. കാലമേ പാർവതിയോട് പറയൂ എൻ വേദനകൾ. ഹൃദയത്തിൽ പതിഞ്ഞ കൊട്ടിപ്പാട്ട് കേട്ടു ഞാൻ. കാലമേ പാർവതിയോട് പറയൂ എൻ വേദനകൾ. കാലമേ പാർവതിയോട് പറയൂ എൻ വേദനകൾ.